X 5 plus 10D equal to and the income of Namukanoka. Anjam Badatinda Kode, Patta Bravisham, Puduvetiasam Kutia, and the Sambuikum. Namukariam Anjam Badam in the Varinada, Onam Badatinda Kode, Nana Bravisham, Puduvetiasam Kutanada. Adinoda Kodi, Bindum Patta Bravisham, Puduvetiasam Kutia, Onam Badatinda Kode, Padinana Bravisham, Puduvetiasam Kutanai to Limago. Onam Badatinda Kode. Padinale Pravisham, Poduetiasam Gutanother, Etramate Padavana, Padinanjamate Padamana. Ada either Anjamate Padatinda Gode, Patta Pravisham, Poduetiasam Gutia, Padinanjan Padan Kitum. Angri Engil X25+20D. Ada Idotanjam Padatinda Gode, Idiba the Pravisham, Poduetiasam Gutia, and Patanjapan Kitumo. Mukanoka. X25 എന്ന് പറയുന്നത് ഒന്നാം പദത്തിന്റെ കൂടെ 24 പ്രാവശ്യം പൊതുവ്യത്യാസം കൂടുന്നതാണ് അതിനോട് കൂടി വീണ്ടും 20 പ്രാവശ്യം പൊതുവ്യത്യാസം കൂട്ടിയാൽ X1 ന്റെ കൂടെ 44 പ്രാവശ്യം പൊതുവ്യത്യാസം കൂടുന്നതിനു തുല്യമാകും X1 44D എന്ന് പറയുന്നത് എന്താണ് X45 ആണ് അതായത് 45ാം പദമാണ് അതായത് 25ാം പദത്തിന്റെ കൂടെ 20 പ്രാവശ്യം പൊതുവ്യത്യാസം കൂട്ടിയാൽ നമുക്ക് 45ാമത്തെ പദം കിട്ടും അങ്ങനെയെങ്കിൽ Anpadam Padatinda Gode, Nura Pravisham, Poduetias and Gutia, and the Irikin Gitta Nuti, Anpadamate Padam, Adai the X 150 Irikin Gitta. Then Namukiparnum, Anjam Padatinda Gode, Patta Pravisham, Poduetias and Gutia, Padinanjam Padan Gitamanu. Anganigil, Padinanjam Padatinina, Anjam Padan Korachalo, X 15 - X 5, Ethere Irikiman Variamo, Namukorchanota. X 5 in a Take one over two upper gitti, but the bravisham, podu with the asangiti, padinjam badatinina, anjam badan korachanamka, but the bravisham, podu with the asam kittu. Other number were you, irvatanjam badatinda gode, irva the bravisham, podu with the asam kutia, nalpati anjam at the padan kittum in the vernu. Angini ingil, nalpati anjam badatinina, irvati anjam badam minus a jail, korachal, and the irking kittam. Namkaria. 40x45 in the x25 minus a the part in the day, Idibu the Bravisham, Poduetiasan Gitti. Adubale x50 the code, Nura Bravisham, Poduetiasan Gutia, x150 Gitaman and the Brabarno. Angini engil x150 in the x50 or a chalam kitan the Idikim, Nura Bravisham, Poduetiasam Idikim. Ada either Ivade, Yedangil or Padatilina, Matur Padan subtractive able, Adin Mumbadur Padan subtractive able. Other Tamilla, then a positional value, Sana Viragal Tamilla Vetiasa Metriano, a three provision that much times, Pudu Vetiasa Maikim, kit another. Either Padanjambathin, Anjambathan Korchal, Patu Provision Pudu Vetiasam, Nalpati Anjambathin, Nirvatanjambathan Korchal, Idiba the Provision Pudu Vetiasam, Nuti Anpadam Bathinina, Anpadam Bathan Korchal, Nuru Provision Pudu Vetiasam. Angan Engil, filling the blanks. Uttaram parayamo x50 - x25 is equal to dash x150 - dash is equal to 120d dash minus x25 is equal to 75d. അതായത് നമ്മൾ ഇവിടെ ചെയ്തത് the difference between any two terms of an arithmetic sequence is the product of the difference of the position and the common difference. അതായത് ഒരു സമാന്തര ശ്രേണിയിൽ ഏത് രണ്ട് പദങ്ങളുടെയും വ്യത്യാസം അവയുടെ സ്ഥാനങ്ങളുടെ വ്യത്യാസവും പൊതുവ്യത്യാസവും തമ്മിലുള്ള ഗുണനഫലം ആണ് അതായത് നമ്മൾ ഇതുവരെ പൊതുവ്യത്യാസം കണ്ടുപിടിക്കാനായിട്ട് അടുത്തടുത്തുള്ള രണ്ട് പദങ്ങൾ വേണമായിരുന്നു അല്ലേ
ഇനി നമുക്ക് പൊതുവ്യത്യാസം കണ്ടുപിടിക്കാൻ എന്ത് ചെയ്താൽ മതി? ഏതെങ്കിലും രണ്ട് പദങ്ങളായാൽ മതി. അവ തമ്മിലുള്ള വ്യത്യാസം എന്ന് പറയുന്നത് സ്ഥാനങ്ങൾ തമ്മിലുള്ള വ്യത്യാസവും പൊതുവ്യത്യാസവും തമ്മിൽ ഗുണിക്കുന്നതിന് തുല്യമായിരിക്കും. ആ പദങ്ങൾ തമ്മിൽ കുറച്ചാൽ, സബ്ട്രാക്ട് ചെയ്താൽ നമുക്ക് കിട്ടുന്നത് അവയുടെ സ്ഥാനവിലകൾ കുറച്ച് കിട്ടുന്ന സംഖ്യയും പൊതുവ്യത്യാസവും കൂടെ ഗുണിക്കുന്നതായിരിക്കും. നമ്മളിവിടെ സമാന്തര ശ്രേണിയുടെ പ്രത്യേകതകൾ, ചില പ്രത്യേകത കൂടി നമുക്ക് നോക്കാം. ഫോർ എനി ഓഡ് നമ്പർ എൻ, ദി സം ഓഫ് എൻ ടേംസ് ഓഫ് ആൻ അരിത്മെറ്റിക് സീക്വൻസ് ഈസ് എൻ ടൈംസ് ദി മിഡിൽ ടേം. എക്സ് വൺ, എക്സ് ടു, എക്സ് ത്രീ, ഈ മൂന്ന് പദങ്ങളുടെ തുക എന്ന് പറയുന്നത് ആ പദങ്ങളുടെ നടുവിലത്തെ പദം മിഡിൽ ടേം ഏതാണ്? എക്സ് ടു ആണ്. എക്സ് ടുവിൻ്റെ എത്ര പദങ്ങളുണ്ട്? മൂന്ന് പദങ്ങൾ, മൂന്നിരട്ടി ആയിരിക്കും. അതായത് മൂന്ന് പ്രാവശ്യം എക്സ് ടു ആയിരിക്കും. അതുപോലെ എക്സ് വൺ, എക്സ് ടു, എക്സ് ത്രീ, എക്സ് ഫോർ, എക്സ് ഫൈവ് എത്ര പദങ്ങളുണ്ട്? അഞ്ച് പദങ്ങളുണ്ട്. തുടർച്ചയായ അഞ്ച് പദങ്ങളുടെ തുക എന്ന് പറയുന്നത് അഞ്ച് പ്രാവശ്യം നടുക്കത്തെ പദം ഏതാണ്? എക്സ് ത്രീ. അതായത് ഫൈവ് ടൈംസ് എക്സ് ത്രീ ആയിരിക്കും. ഇനി ഏഴ് പദങ്ങൾ, എക്സ് വൺ, എക്സ് ടു, എക്സ് ത്രീ, എക്സ് ഫോർ, എക്സ് ഫൈവ്, എക്സ് സിക്സ്, എക്സ് സെവൻ, ഇങ്ങനെ ഏഴ് പദങ്ങളുടെ തുക എന്ന് പറയുന്നത് ഏഴ് പ്രാവശ്യം മിഡിൽ ടേം. മിഡിൽ ടേം ഏതാണ്? എക്സ് ഫോർ ആണ് ഇവിടെ മിഡിൽ ടേം. അതായത് സെവൻ ടൈംസ് എക്സ് ഫോർ ആയിരിക്കും. ഇനി കുറെ നമ്പേഴ്സ് ഉണ്ടെങ്കിൽ മിഡിൽ ടേം എങ്ങനെ നമുക്ക് കണ്ടുപിടിക്കാം? മിഡിൽ ടേം കണ്ടുപിടിക്കുന്നതിന് ആ നമ്പറിൻ്റെ കൂടെ ഒന്നും കൂടെ കൂട്ടിയതിന് ശേഷം രണ്ട് കൊണ്ട് ഡിവൈഡ് ചെയ്യാം. മൂന്ന് പദങ്ങളാണെങ്കിൽ മൂന്ന് ഒന്ന് നാല്, നാലിനെ രണ്ട് കൊണ്ട് ഡിവൈഡ് ചെയ്താൽ രണ്ട്, രണ്ടാം പദത്തിൻ്റെ മൂന്ന് ഇരട്ടിയായിരിക്കും. അഞ്ച് പദങ്ങൾ, അഞ്ച് ഒന്നും ആറ്, ആറാം ആറിൻ്റെ പകുതി മൂന്ന്, മൂന്നാം പദത്തിൻ്റെ അഞ്ചിരട്ടി ആയിരിക്കും. ഇനി ഏഴ് പദങ്ങളാണെങ്കിലോ ഏഴ് ഒന്നും എട്ട്, എട്ടിൻ്റെ പകുതി നാല്, നാലാം പദത്തിൻ്റെ ഏഴിരട്ടി ആയിരിക്കും. അങ്ങനെയെങ്കിൽ എക്സ് വൺ പ്ലസ് എക്സ് ടു പ്ലസ് എക്സ് ത്രീ പ്ലസ് എക്സെട്ര പ്ലസ് എക്സ് ഫിഫ്റ്റീൻ, പതിനഞ്ച് പദങ്ങളുടെ തുക എന്തായിരിക്കും? പതിനഞ്ച് പദങ്ങളുടെ തുക എന്ന് പറയുന്നത് പതിനഞ്ച് ഇൻറ്റു മിഡിൽ ടേം നടുവിലത്തെ പദമായിരിക്കും. നടുവിലത്തെ പദം എങ്ങനെയാണ് കണ്ടുപിടിക്കുന്നത്? പതിനഞ്ചിൻ്റെ കൂടെ ഒന്നുകൂടി കൂട്ടിയാൽ പതിനാറ്, പതിനാറിൻ്റെ പകുതി എട്ട്. അപ്പോൾ പതിനഞ്ച് പ്രാവശ്യം എട്ടാമത്തെ പദം എക്സ് എയ്റ്റ് ആയിരിക്കും. അങ്ങനെയെങ്കിൽ എക്സ് വൺ പ്ലസ് എക്സ് ടു പ്ലസ് എക്സ് ത്രീ പ്ലസ് എക്സെട്ര പ്ലസ് എക്സ് സെവൻറ്റി ഫൈവ്, എഴുപത്തഞ്ച് പദങ്ങളുടെ തുക എങ്ങനെ കണ്ടുപിടിക്കും? എഴുപത്തഞ്ച് പ്രാവശ്യം മിഡിൽ ടേം. മിഡിൽ ടേം എങ്ങനെ കണ്ടുപിടിക്കും? എഴുപത്തി അഞ്ച് പ്ലസ് ഒന്ന് എഴുപത്തി ആറ്, എഴുപത്തി ആറിൻ്റെ ഹാഫ് പകുതി മുപ്പത്തി എട്ട്. അപ്പോഴെന്തായിരിക്കും? എഴുപത്തഞ്ച് പ്രാവശ്യം മുപ്പത്തി എട്ട് ആയിരിക്കും. ഇനി നമുക്ക് കഴിഞ്ഞ വർഷങ്ങളിൽ ചോദിച്ചിരിക്കുന്ന ചില ചോദ്യങ്ങളുടെ ഉത്തരങ്ങളിലേക്ക് പോകാം. 2019 ചോദിച്ചൊരു ക്വസ്റ്റ്യൻ ആണിത്. റൈറ്റ് ദി ഫസ്റ്റ് ഇൻറ്റീജർ ടേം ഓഫ് ദി അരിത്മെറ്റിക് സീക്വൻസ് 1/7, 2/7, 3/7, എക്സെട്ര. അതായത് 1/7, 2/7, 3/7 എന്ന ശ്രേണിയിലെ ആദ്യത്തെ പൂർണ്ണസംഖ്യ ഫസ്റ്റ് ഇൻറ്റീജർ ടേം ഏതാണ്? ഏതായിരിക്കും? 7/7 ആയിരിക്കും. ദാറ്റ് ഈസ് ഈക്വൽ ടു 1. അതായിരിക്കും പൂർണ്ണസംഖ്യ. ഭിന്നസംഖ്യ അല്ലാതെ, ഫ്രാക്ഷണൽ നമ്പർ അല്ലാതെ വരുന്നത് 7/7 വൺ ആണ്. ഇനി സെക്കൻഡ് പാർട്ട്, ബി പാർട്ട്. വാട്ട് ഈസ് ദി സം ഓഫ് ഫസ്റ്റ് സെവൻ ടേംസ് ഓഫ് ദി സീക്വൻസ്? ഈ സീക്വൻസിലെ ആദ്യത്തെ ഏഴ് പദങ്ങളുടെ തുക എന്ത്? ഏഴ് പദങ്ങളുടെ തുക എങ്ങനെ കണ്ടുപിടിക്കാം? ഏഴ് പദങ്ങളുടെ തുക എന്ന് പറയുന്നത് ഏഴിൻ്റെ നടുവിലത്തെ ടേം, മിഡിൽ ടേം ഏതാണ്? നാലാമത്തെ പദത്തിൻ്റെ ഏഴിരട്ടി ആയിരിക്കും. സെവൻ ടൈംസ് എക്സ് ഫോർ, ദാറ്റ് ഈസ് ഈക്വൽ ടു 7 ഇൻറ്റു എക്സ് ഫോർ എത്രയായിരിക്കും? 4/7. എക്സ് ഫോർ ഈസ് ഈക്വൽ ടു 4/7. നമുക്ക് സെവനും സെവനും ക്യാൻസൽ ചെയ്യാം, ആൻസർ ഈസ് ഈക്വൽ ടു 4 എന്ന് കിട്ടും. 2019 മറ്റൊരു ക്വസ്റ്റ്യൻ ആണിത്. ഇഫ് ദി ടേംസ് ഓഫ് ദി അരിത്മെറ്റിക് സീക്വൻസ് 2/9, 3/9, 4/9, 5/9 എക്സെട്ര ആർ റെപ്രസെൻറ്റഡ് ആസ് എക്സ് വൺ, എക്സ് ടു, എക്സ് ത്രീ, എക്സ് ഫോർ, എക്സെട്ര. അതായത് 2/9, 3/9, 4/9 എന്ന സമാന്തര ശ്രേണിയിലെ പദങ്ങളെ എക്സ് വൺ, എക്സ് ടു, എക്സ് ത്രീ എന്നിങ്ങനെ എഴുതിയാൽ കണ്ടുപിടിക്കേണ്ടത് ഫസ്റ്റ് പാർട്ട് എക്സ് വൺ പ്ലസ് എക്സ് ടു പ്ലസ് എക്സ് ത്രീ. എങ്ങനെ കണ്ടുപിടിക്കാം? എക്സ് വൺ പ്ലസ് എക്സ് ടു പ്ലസ് എക്സ് ത്രീ എന്ന് പറയുന്നത് എന്തായിരിക്കും? 3 ടൈംസ് ദി മിഡിൽ ടേം, ദാറ്റ് ഈസ് ഈക്വൽ ടു 3 ടൈംസ് എക്സ് ടു. എക്സ് ടു ഇവിടെ എത്രയാണ്? സെക്കൻഡ് ടൈം ഏതാണ്? 3/9, ദാറ്റ് ഈസ് ഈക്വൽ ടു 3 × 3/9. നമുക്ക് ദാറ്റ് ഈസ് ഈക്വൽ ടു മൾട്ടിപ്ലൈ ചെയ്യാം, 9/9 ഈക്വൽ ടു 1, അല്ലെങ്കിൽ നമുക്ക് ക്യാൻസൽ ചെയ്തും ആൻസർ കണ്ടുപിടിക്കാം. ഇനി ബി പാർട്ട്, എക്സ് ഫോർ പ്ലസ് എക്സ് ഫൈവ് പ്ലസ് എക്സ് സിക്സ്. എക്സ് ഫോർ പ്ലസ് എക്സ് ഫൈവ് പ്ലസ് എക്സ് സിക്സ് അതും തുടർച്ചയായ മൂന്ന് പദങ്ങളാണ്.
ഫസ്റ്റ് ടേം മുതൽ അല്ലെന്നേ ഉള്ളൂ, എങ്കിലും തുടർച്ചയായ മൂന്ന് പദങ്ങളാണ്. തുടർച്ചയായ മൂന്ന് പദങ്ങളുടെ സം കാണാൻ എന്ത് ചെയ്താൽ മതി? മിഡിൽ ടേമിനെ മൂന്ന് കൊണ്ട് ഗുണിച്ചാൽ മതി. ദാറ്റ് ഈസ് ഈക്വൽ ടു 3 ഇൻറ്റു മിഡിൽ ടേം എക്സ് ഫൈവ്. ഇവിടെ എക്സ് ഫൈവ് എത്രയായിരിക്കും? ഇവിടെ നോക്കിക്കേ, നാലാമത്തെ പദം 5/9 ആണെങ്കിൽ അഞ്ചാമത്തെ പദം എന്തായിരിക്കും? 6/9 ആയിരിക്കും. ദാറ്റ് ഈസ് ഈക്വൽ ടു 3 × 6/9. നമുക്കിത് മൾട്ടിപ്ലൈ ചെയ്യാം. 3 × 6 = 18/9. ദാറ്റ് ഈസ് ഈക്വൽ ടു 9 കൊണ്ട് ക്യാൻസൽ ചെയ്യാം. 2 പർസി ദി സം ഓഫ് ഫസ്റ്റ് 9 ടേംസ്. 9 ടേംസിന്റെ സം കണ്ടുപിടിക്കാൻ, ദാറ്റ് ഈസ് എക്സ് വൺ പ്ലസ് എക്സ് ടു പ്ലസ് എക്സ് ത്രീ പ്ലസ് എക്സെട്ര എക്സ് നയൻ. എക്സ് നയൻ കണ്ടുപിടിക്കാൻ എന്ത് ചെയ്താൽ മതി? 9 ടൈംസ് മിഡിൽ ടേം. 9 + 1 = 10. 10/2 = 5. അതായത് എക്സ് ഫൈവ് ആയിരിക്കും മിഡിൽ ടേം. 9 × x5 ദാറ്റ് ഈസ് ഈക്വൽ ടു 9 × x5 എത്രയാണ്? 6/9. 9 and 9 നമുക്ക് ക്യാൻസൽ ചെയ്യാം. ആൻസർ ഈസ് ഈക്വൽ ടു 6. ദി സം ഓഫ് ഫസ്റ്റ് 4 ടേംസ് ഓഫ് ആൻ അരിത്തമെറ്റിക് സീക്വൻസ് ഈസ് 72. ദി സം ഓഫ് ഫസ്റ്റ് 9 ടേംസ് ഈസ് ഓൾസോ 72. 2020 ചോദിച്ചിരുന്ന ക്വസ്റ്റ്യൻ ആണ്. ഒരു സമാന്തര ശ്രേണിയിലെ ആദ്യത്തെ 4 പദങ്ങളുടെ തുക 72 ആണ്. കൂടാതെ ആ ശ്രേണിയിലെ ആദ്യത്തെ 9 പദങ്ങളുടെ തുകയും 72 തന്നെയാണ്. അങ്ങനെയെങ്കിൽ നമുക്ക് കണ്ടുപിടിക്കേണ്ടത് വാട്ട് ഈസ് ദി 5th ടേം ഓഫ് ദി സീക്വൻസ്. അഞ്ചാമത്തെ പദം എത്രയാണ്? നമുക്ക് എങ്ങനെ കണ്ടുപിടിക്കാം? നമുക്ക് ആദ്യം തന്നിരിക്കുന്നത് 9 പദങ്ങളുടെ തുക തന്നിട്ടുണ്ട്. അതായത് എക്സ് വൺ പ്ലസ് എക്സ് ടു പ്ലസ് എക്സ് ത്രീ പ്ലസ് എക്സെട്ര പ്ലസ് എക്സ് നയൻ എന്ന് പറയുന്നത് 72 ആണെന്ന് തന്നിട്ടുണ്ട്. അതായത് നമുക്കറിയാം 9 പദങ്ങളുടെ തുക എന്ന് പറയുന്നത് 9 ടൈംസ് മിഡിൽ ടേം എക്സ് ഫൈവ് ആയിരിക്കും. ദാറ്റ് ഈസ് ഈക്വൽ ടു 72 ആണ്. 9 പ്രാവശ്യം എക്സ് ഫൈവ് 72 ആണ് എങ്കിൽ എക്സ് ഫൈവ് അഞ്ചാമത് എത്രയായിരിക്കും? 72/9. ദാറ്റ് ഈസ് ഈക്വൽ ടു 8 ആയിരിക്കും. Find the sum of first 5 terms. ഇനി നമ്മളോട് ചോദിച്ചിരിക്കുന്നത് സം ഓഫ് ഫസ്റ്റ് 5 terms. 5 ടേംസിന്റെ സം കണ്ടുപിടിക്കാൻ ഇവിടെ നമുക്ക് 4 പദങ്ങളുടെ തുക, ഫസ്റ്റ് 4 ടേംസിന്റെ തുക തന്നിട്ടുണ്ട്. 72 ആണെന്ന് തന്നിട്ടുണ്ട്. അങ്ങനെയെങ്കിൽ 5 പദങ്ങളുടെ തുക കാണാൻ നമുക്ക് എന്ത് ചെയ്താൽ മതി? 4 പദങ്ങളുടെ തുകയോടുകൂടി 5ാം പദവും കൂടെ കൂട്ടിയാൽ മതി അല്ലേ? അപ്പോൾ 5 പദങ്ങളുടെ തുകയാകും. 4 പദങ്ങളുടെ തുക എസ് 4 സം ഓഫ് 4 ടേംസ്. 4 പദങ്ങളുടെ തുകയോടുകൂടി 5ാം പദം ആഡ് ചെയ്താൽ നമുക്ക് എന്ത് കിട്ടും? 5 പദങ്ങളുടെ തുക കിട്ടും. നമുക്ക് നോക്കാം, 4 പദങ്ങളുടെ തുക 72, 5ാം പദം 8 എന്ന് നമ്മൾ കണ്ടുപിടിച്ചു. അപ്പോൾ 5 പദങ്ങളുടെ തുക എത്രയായിരിക്കും? 72 + 8 = 80 ആയിരിക്കും. റൈറ്റ് ദി സീക്വൻസ്. ശ്രേണി എഴുതാൻ, ശ്രേണി എഴുതണമെങ്കിൽ നമുക്ക് എന്തറിയണം? പൊതുവ്യത്യാസം എത്രയാണെന്ന് അറിയണം. പൊതുവ്യത്യാസം അറിയണമെങ്കിൽ ഏതെങ്കിലും 2 പദങ്ങൾ നമുക്ക് അറിയാമായിരിക്കണം. നമുക്കിവിടെ അറിയാവുന്നത് 5ാമത്തെ പദമാണ്. 5ാമത്തെ പദം എന്ന് പറയുന്നത് 8 ആണെന്ന് നമ്മൾ കണ്ടുപിടിച്ചു. ഇനി നമുക്ക് എന്ത് കണ്ടുപിടിക്കാം? വേറൊരു പദവും കൂടി കണ്ടുപിടിക്കണം. നമുക്കറിയാം ഇപ്പം 5 പദങ്ങളുടെ തുക നമുക്കറിയാം. 5 പദങ്ങളുടെ തുക 80 ആണെന്ന് നമുക്കറിയാം. അങ്ങനെയെങ്കിൽ നമുക്ക് 5 പദങ്ങളുടെ തുക എങ്ങനെയാണ് കണ്ടുപിടിക്കുന്നത്? 5 പ്രാവശ്യം മിഡിൽ ടേം, ദാറ്റ് ഈസ് 5 times x3 = 80 ആണ്. അങ്ങനെയെങ്കിൽ എക്സ് ത്രീ എത്രയായിരിക്കും? 80/5, ദാറ്റ് ഈസ് ഈക്വൽ ടു 16, 16 ആയിരിക്കും. ഇപ്പോൾ നമുക്ക് 2 പദങ്ങൾ അറിയാം. അതായത് 5ാമത്തെ പദം 8 ഉം 3ാമത്തെ പദം 16 ആണെന്നറിയാം. അങ്ങനെയെങ്കിൽ നമുക്ക് എന്ത് കണ്ടുപിടിക്കാം? ഡി കണ്ടുപിടിക്കാം. 5ാം പദത്തിൽ നിന്ന് 3ാം പദം കുറച്ചാൽ 2 പ്രാവശ്യം ഡി എന്ന് നമ്മൾ പഠിച്ചു അല്ലേ? 2 പ്രാവശ്യം 5 - 3 = 2, 2 പ്രാവശ്യം ഡി ആയിരിക്കുമെന്ന് അറിയാം. 5ാം പദം എത്രയാണ്? 8. 8 - 16 ഇസ് ഈക്വൽ ടു -8 എന്ന് കിട്ടും. ചെറിയ സംഖ്യയിൽ നിന്ന് വലിയ സംഖ്യയാണ് കുറച്ചത്, അപ്പം നെഗറ്റീവ് ആകും. -8, ദാറ്റ് ഈസ് 2d ഇസ് ഈക്വൽ ടു -8. അങ്ങനെയെങ്കിൽ ഡി ഇസ് ഈക്വൽ ടു -8/2, ദാറ്റ് ഈസ് ഈക്വൽ ടു -4. അപ്പോൾ ശ്രേണിയുടെ പൊതുവ്യത്യാസം നമ്മൾ കണ്ടുപിടിച്ചു, -4 ആണ്. ഇനി നമുക്ക് ശ്രേണി എഴുതാം. ശ്രേണി എങ്ങനെ എഴുതേണ്ടത്? 3ാം പദം നമുക്കറിയാം. 3ാമത്തെ പദം 16, പൊതുവ്യത്യാസം -4. അങ്ങനെയെങ്കിൽ 2ാമത്തെ പദം എന്തായിരിക്കും? 3ാമത്തെ പദത്തിൽ നിന്ന് പൊതുവ്യത്യാസം കുറച്ചാൽ 2ാമത്തെ പദം കിട്ടും. ദാറ്റ് ഈസ് x3 - d, ദാറ്റ് ഈസ് ഈക്വൽ ടു 16 - -4 ആണ്. ഇവിടെ പൊതുവ്യത്യാസം മൈനസ് ആണ്. 16ൽ നിന്ന് -4 കുറയ്ക്കാം. -4 കുറച്ചാൽ എന്ത് ചെയ്യും? ചിഹ്നം മാറ്റി കൂട്ടുക. ദാറ്റ് ഈസ് ഈക്വൽ ടു 20. ഇനി ഇൻറ്റീജേഴ്സിന്റെ അഡീഷൻ, സബ്ട്രാക്ഷൻ, മൾട്ടിപ്ലിക്കേഷൻ, ഡിവിഷൻ എന്നിവ ഉൾപ്പെടുത്തിയ വീഡിയോ 4 പാർട്ടായിട്ട് ഓൾറെഡി നമ്മൾ അപ്ലോഡ് ചെയ്തിട്ടുണ്ട്. നിങ്ങൾക്ക് ഇതിലെന്തെങ്കിലും
അതായത് ഇൻറ്റീജേഴ്സിൻ്റെ പ്ലസ് മൈനസ് മാറി പോകുമെന്നുള്ള സംശയം അല്ലെങ്കിൽ അതെങ്ങനെയാണെന്ന് മനസ്സിലാകുന്നില്ല എന്നുണ്ടെങ്കിൽ ആ വീഡിയോയുടെ ലിങ്ക് ഞാൻ ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ കൊടുക്കാം. നിങ്ങളത് കണ്ട് അത് പഠിച്ച് അത് തെറ്റാതെ ചെയ്യാൻ പഠിക്കാവുന്നതാണ് നിങ്ങൾക്ക്. ഹിയർ ആൻസർ ഈസ് 20. ഇനി എക്സ് ടു നമുക്കറിയാം 20 ആണെന്നറിയാം, ഡി മൈനസ് 4 ആണെന്നറിയാം. അങ്ങനെയെങ്കിൽ എക്സ് വൺ ഒന്നാം പദം കണ്ടുപിടിക്കാമോ? ഒന്നാം പദം കണ്ടുപിടിക്കാൻ എന്ത് ചെയ്താൽ മതി? രണ്ടാം പദത്തിൽ നിന്ന് പൊതു വ്യത്യാസം കുറച്ചാൽ മതി. രണ്ടാം പദത്തിൽ നിന്ന് അതായത് 20 നിന്ന് പൊതു വ്യത്യാസം കുറച്ചാൽ എത്ര കിട്ടും? 20 മൈനസ് മൈനസ് 4 ഈസ് ഈക്വൽ ടു 24. ചിഹ്നം മാറ്റി ആഡ് ചെയ്യുക, അപ്പോൾ അത് 24 ആയിട്ട് കിട്ടും. ഇനി ശ്രേണി എഴുതാമോ? ഒന്നാം പദം 24, രണ്ടാം പദം 20, മൂന്നാം പദം 16. അങ്ങനെ നമുക്ക് ശ്രേണി. ദെയർഫോർ ദി സീക്വൻസ് ഈസ് 24 20 16. അടുത്ത ഏതാണ്? വീണ്ടും നാലും കൂടെ കുറഞ്ഞ് 12. ഇനി 2018 സ്കോർ 6 ഉള്ള ലാസ്റ്റ് ക്വസ്റ്റ്യൻസ് ഈ ചാപ്റ്ററിൽ നിന്നാണ് വരുന്നത്. അതിൻ്റെ അകത്ത് നമുക്ക് റീഡ് ദി ഫോളോയിങ് അണ്ടർസ്റ്റാൻഡ് ദി മാത്തമാറ്റിക്കൽ ഐഡിയ എക്സ്പ്രസ്ഡ് ഇൻ ഇറ്റ് ആൻഡ് ആൻസർ ദി ക്വസ്റ്റ്യൻസ് ദാറ്റ് ഫോളോസ്. നമ്മൾ ചെയ്യേണ്ടത് മൂന്ന് കാര്യങ്ങളാണ്. ഒന്ന്, ക്വസ്റ്റ്യൻ ക്ലിയർ ആയിട്ട് വായിക്കുക, എന്നിട്ട് അതിൽ തന്നിരിക്കുന്ന ചില മാത്തമാറ്റിക്കൽ ഐഡിയാസ് ഉണ്ടാവും. ശ്രേണികളുടെ ചില പ്രത്യേകതകളെ കുറിച്ച് പറഞ്ഞിട്ടുണ്ടാവും. അത് മനസ്സിലാക്കിയതിന് ശേഷം അതിൻ്റെ താഴെ സാധാരണയായി 6 ക്വസ്റ്റ്യൻസ് ഉണ്ടായിരിക്കും. ഓരോ ക്വസ്റ്റ്യനും ഓരോ മാർക്ക് എന്ന സ്കോർ എന്ന രീതിയിലായിരിക്കും ആ ക്വസ്റ്റ്യൻസ് ആൻസർ എഴുതുക. ഇവിടെ നമുക്ക് 2018 ക്വസ്റ്റ്യൻ ഇതായിരുന്നു. 1, 4, 9, 16 എക്സെട്ര ആർ ദി സ്ക്വയേഴ്സ് ഓഫ് കൗണ്ടിങ് നമ്പേഴ്സ്. ഈ നമ്പേഴ്സ് എണ്ണൽ സംഖ്യകളുടെ എന്താണ്? സ്ക്വയേഴ്സ് ആണ്, പൂർണ്ണ വർഗങ്ങളാണ്. ദി റിമൈൻഡേഴ്സ് ഗോട്ട് ബൈ ഡിവൈഡിങ് ദി സ്ക്വയർ നമ്പേഴ്സ് ബൈ നാച്ചുറൽ നമ്പേഴ്സ് ഹാവ് എ സൈക്ലിക് പ്രോപ്പർട്ടി. സാധാരണ ഈ നമ്പേഴ്സിനെ ഈ സ്ക്വയർ നമ്പേഴ്സിനെ സാധാരണ എണ്ണൽ സംഖ്യകൾ കൊണ്ട് നാച്ചുറൽ നമ്പേഴ്സ് കൊണ്ട് ഡിവൈഡ് ചെയ്യുന്ന സമയത്ത് ചില പ്രത്യേകതകൾ കാണാറുണ്ട്. ഫോർ എക്സാമ്പിൾ, ഉദാഹരണത്തിന്, ദി റിമൈൻഡർ ഗോട്ട് ഓൺ ഡിവൈഡിങ് ദീസ് സ്ക്വയേഴ്സ് ബൈ 4 ആർ ടാബുലേറ്റഡ് ഹിയർ. ഈ സ്ക്വയേഴ്സിനെ 4 കൊണ്ട് ഡിവൈഡ് ചെയ്യുമ്പോൾ കിട്ടുന്ന റിമൈൻഡേഴ്സ് ആണ് താഴെ ടേബിളിൽ തന്നിരിക്കുന്നത്. നമ്പർ ഫസ്റ്റ് സ്ക്വയർ നമ്പർ 1, അതിനെ 4 കൊണ്ട് ഡിവൈഡ് ചെയ്താൽ റിമൈൻഡറും 1. രണ്ടാമത്തെ സ്ക്വയർ നമ്പർ പൂർണ്ണവർഗം 4, നാലിനെ 4 കൊണ്ട് ഡിവൈഡ് ചെയ്താൽ റിമൈൻഡർ ശിഷ്ടം 0. അടുത്ത പൂർണ്ണവർഗം 9, 9 4 കൊണ്ട് ഡിവൈഡ് ചെയ്താൽ ഹരിച്ചാൽ ശിഷ്ടം 1. 16 ആണ് അടുത്ത പൂർണ്ണവർഗം. 16 4 കൊണ്ട് ഡിവൈഡ് ചെയ്താൽ ശിഷ്ടം റിമൈൻഡർ ഇല്ല, 0. അടുത്ത പൂർണ്ണവർഗ സംഖ്യ സ്ക്വയർ നമ്പർ 25 ആണ്. 25 4 കൊണ്ട് ഡിവൈഡ് ചെയ്താൽ ശിഷ്ടം റിമൈൻഡർ 1. ഇങ്ങനെ എക്സെട്ര കണ്ടിന്യൂ ചെയ്തു പോകും. ഓൺ ഡിവൈഡിങ് ബൈ 4 പെർഫെക്റ്റ് സ്ക്വയേഴ്സ് ലീവ്സ് ഒൺലി 0 and 1 ആസ് ദി റിമൈൻഡർ. ഇനി റിമൈൻഡേഴ്സ് നോക്കിക്കേ, ഇവിടെ 1, 0, 1, 0, 1, അടുത്ത എന്തായിരിക്കും? 0. ഇങ്ങനെ ഒരു പാറ്റേൺ ആയിട്ട് റിമൈൻഡേഴ്സ് വരുന്നത് ശ്രദ്ധിച്ച് കാണാം അല്ലേ. അത് 1 ഉം 0 ഉം മാത്രമേ റിമൈൻഡേഴ്സ് ആയിട്ട് വരുന്നുള്ളൂ. ഫ്രം ദിസ് വി ക്യാൻ കൺക്ലൂഡ് ദാറ്റ് ദി അരിത്മെറ്റിക് സീക്വൻസ് ഹൂസ് ടേംസ് ലീവ്സ് റിമൈൻഡർ 2 ഓൺ ഡിവൈഡിങ് ബൈ 4 ഡു നോട്ട് ഹാവ് എ പെർഫെക്റ്റ് സ്ക്വയർ. ഇനി 4 കൊണ്ട് ഹരിച്ചാൽ 2 ശിഷ്ടം വരികയാണ് എങ്കിൽ ആ നമ്പർ ഒരിക്കലും ഒരു പെർഫെക്റ്റ് സ്ക്വയർ ആയിരിക്കില്ല എന്ന് നമുക്ക് മനസ്സിലാക്കാം. പെർഫെക്റ്റ് സ്ക്വയേഴ്സിനെ 4 കൊണ്ട് ഡിവൈഡ് ചെയ്താൽ റിമൈൻഡർ 0 ഓ 1 ഓ ആയിരിക്കും. 0 ഉം 1 ഉം അല്ലാത്ത ഒരു നമ്പർ ആണ് റിമൈൻഡർ ശിഷ്ടമായി കിട്ടുന്നതെങ്കിൽ ആ നമ്പർ, നമ്മൾ ഏത് നമ്പറിനെയാണോ ഡിവൈഡ് ചെയ്തത് ആ നമ്പർ ഒരു പെർഫെക്റ്റ് സ്ക്വയർ അല്ല എന്ന് നമുക്ക് മനസ്സിലാക്കാം. ഇതാണ് തന്നിരിക്കുന്ന സ്റ്റേറ്റ്മെന്റ്സ്, തന്നിരിക്കുന്ന മാത്തമാറ്റിക്കൽ ഐഡിയാസ്. ഇനി നമുക്ക് താഴെ കൊടുത്തിരിക്കുന്ന ക്വസ്റ്റ്യൻസിന്റെ ആൻസർ കണ്ടുപിടിക്കാം. വിച്ച് ആർ ദി പോസിബിൾ റിമൈൻഡേഴ്സ് ഓൺ ഡിവൈഡിങ് എനി നമ്പർ ബൈ 4? പെർഫെക്റ്റ് സ്ക്വയേഴ്സിനെ 4 കൊണ്ട് ഡിവൈഡ് ചെയ്താൽ 0 ഓ 1 ഓ കിട്ടുമെന്ന് പറഞ്ഞു. അങ്ങനെ അല്ല എങ്കിൽ, പെർഫെക്റ്റ് സ്ക്വയേഴ്സിനെ അല്ല എങ്കിൽ നമ്മൾ 4 കൊണ്ട് ഡിവൈഡ് ചെയ്താൽ ഏതൊക്കെ നമ്പേഴ്സ് ആണ് റിമൈൻഡേഴ്സ് ആയി കിട്ടാനുള്ള സാധ്യതകൾ നമുക്ക് നോക്കാം. നമുക്കൊരു നമ്പറിനെ 4 കൊണ്ട് ഡിവൈഡ് ചെയ്ത് നോക്കാം. ഞാൻ ഇവിടെ എടുക്കുന്ന വളരെ സിമ്പിൾ ആയിട്ടുള്ള ഒരു നമ്പറാണ്. 28 4 കൊണ്ട് ഡിവൈഡ് ചെയ്ത് നോക്കി. നമുക്കറിയാം 7 times 28 ആണ്, അവിടെ റിമൈൻഡർ 0 കിട്ടി. 28 പെർഫെക്റ്റ് സ്ക്വയർ അല്ലെങ്കിൽ നമുക്ക് 0 കിട്ടും, പക്ഷെ പെർഫെക്റ്റ് സ്ക്വയർ ആണെങ്കിൽ 0 ഓ 1 ഓ മാത്രമേ കിട്ടുകയുള്ളൂ. ഇനി അടുത്ത നമ്പർ എടുത്ത് നോക്കാം. 28 + 1 എത്രയാണ്? 29. 29 4 കൊണ്ട് ഡിവൈഡ് ചെയ്താൽ എത്ര പ്രാവശ്യം വന്നു? 7 times 28. അപ്പോൾ റിമൈൻഡർ എത്രയായി? 1 വന്നു. ഇനി വീണ്ടും അടുത്ത നമ്പർ എടുത്ത് നോക്കാം. 30.
അതായത് ഒന്ന് കൂടി കൂട്ടിയപ്പോൾ റിമൈൻഡറും ഒന്ന് വന്നു. തേർട്ടീനെ ഫോർ കൊണ്ട് ഡിവൈഡ് ചെയ്ത് നോക്കാം. തേർട്ടീനെ ഫോർ കൊണ്ട് ഡിവൈഡ് ചെയ്യുമ്പോൾ സെവൻ ടൈംസ് 28 റിമൈൻഡർ 2. അപ്പോൾ റിമൈൻഡറും ഒന്നുകൂടി കൂടി. ഇനി അടുത്ത നമ്പർ 30 കൂടെ ഒന്നുകൂടി ആഡ് ചെയ്ത് 31. 31നെ 4 കൊണ്ട് ഡിവൈഡ് ചെയ്ത് നോക്കാം. 4 കൊണ്ട് ഡിവൈഡ് ചെയ്ത് നോക്കുമ്പോൾ 7 ടൈംസ് 28 റിമൈൻഡർ 3. റിമൈൻഡറും ഒന്നുകൂടി കൂടി. അങ്ങനെയെങ്കിൽ അടുത്ത നമ്പർ ഏതാണ്? 32. 32നെ 4 കൊണ്ട് ഡിവൈഡ് ചെയ്ത് നോക്കാം. 32നെ 4 കൊണ്ട് ഡിവൈഡ് ചെയ്യുമ്പോൾ 8 ടൈംസ് ഉണ്ട്, റിമൈൻഡർ 4 അല്ല 0 ആണ്. അതായത് ഒരു സംഖ്യയെ നമ്മൾ 4 കൊണ്ട് ഡിവൈഡ് ചെയ്താൽ അപ്പോൾ കിട്ടുന്ന ശിഷ്ടം 4-ലും താഴെയുള്ള നമ്പേഴ്സ് ആയിരിക്കും. 4-ഉം അതിന് മുകളിലുള്ള നമ്പേഴ്സ് റിമൈൻഡർ ആയി വരില്ല. അവിടെ നമുക്ക് എന്ത് ചെയ്യും? കോഷ്യന്റ്, അതായത് ആൻസർ ഒന്നുകൂടി കൂടുതൽ വരികയേ ഉള്ളൂ. 0 മുതൽ 3 വരെയുള്ള നമ്പേഴ്സേ നമുക്ക് എന്തായിട്ട് കിട്ടുകയുള്ളൂ? റിമൈൻഡർ ആയിട്ട് കിട്ടുകയുള്ളൂ. ഒന്നും കൂടി ആഡ് ചെയ്താൽ വീണ്ടും റിമൈൻഡർ ഒന്നുകൂടെ കൂടുതൽ വരും. ഒന്ന് കുറച്ചാൽ റിമൈൻഡർ കുറഞ്ഞു കുറഞ്ഞു വരും. അപ്പോൾ ഏതൊക്കെ നമ്പേഴ്സ് ആണ് ഇവിടെ നമുക്ക് ശിഷ്ടമായിട്ട് കിട്ടാൻ സാധ്യതയുള്ള? ദി പോസിബിൾ റിമൈൻഡേഴ്സ് ഓൺ ഡിവൈഡിങ് എനി നമ്പർ ബൈ 4 = 0 ആകാം, 1 ആകാം, 2 ആകാം, 3 ആകാം. ഈ 4 നമ്പേഴ്സ് ആണ് റിമൈൻഡർ ആയിട്ട് വരികയുള്ളൂ. വിച്ച് ആർ ദി നമ്പേഴ്സ് വി വുഡ് നോട്ട് ഗെറ്റ് ഓൺ ഡിവൈഡിങ് എ പെർഫെക്റ്റ് സ്ക്വയർ ബൈ 4? വിച്ച് ആർ ദി നമ്പേഴ്സ്, നമ്പേഴ്സ് എന്നതുകൊണ്ട് ഇവിടെ ഉദ്ദേശിക്കുന്നത് റിമൈൻഡർ ആയിരിക്കാം. വിച്ച് ആർ ദി റിമൈൻഡേഴ്സ് വി വുഡ് നോട്ട് ഗെറ്റ് ഓൺ ഡിവൈഡിങ് എ പെർഫെക്റ്റ് സ്ക്വയർ ബൈ 4? ഒരു പെർഫെക്റ്റ് സ്ക്വയർ നമ്പറിനെ 4 കൊണ്ട് ഡിവൈഡ് ചെയ്താൽ നമുക്ക് കിട്ടാൻ സാധ്യതയില്ലാത്ത റിമൈൻഡേഴ്സ് ഏതൊക്കെയായിരിക്കും? ഏതൊക്കെയായിരിക്കും കിട്ടുന്ന റിമൈൻഡേഴ്സ്? നമ്മൾ പറഞ്ഞു 0-ഓ 1-ഓ. അപ്പോൾ കിട്ടാൻ സാധ്യതയില്ലാത്ത നമ്പേഴ്സ് ഏതൊക്കെയായിരിക്കും? 2-ഉം 3-ഉം ആയിരിക്കും. ദി റിമൈൻഡേഴ്സ് വി വുഡ് നോട്ട് ഗെറ്റ് ഓൺ ഡിവൈഡിങ് എനി പെർഫെക്റ്റ് നമ്പർ എ പെർഫെക്റ്റ് സ്ക്വയർ ബൈ 4 ആർ 2 and 3. പാർട്ട് സി, വാട്ട് ഈസ് ദി റിമൈൻഡർ ദാറ്റ് ലീവ്സ് ഓൺ ഡിവൈഡിങ് ദി ടേംസ് ഓഫ് ദി അരിത്തമെറ്റിക് സീക്വൻസ് 2, 5, 8, 11, etc. ബൈ 4? അതായത് 2, 5, 8, 11 എന്ന സമാന്തര ശ്രേണിയുടെ പദങ്ങളെ 4 കൊണ്ട് ഹരിച്ചാൽ കിട്ടുന്ന ശിഷ്ടങ്ങൾ ഏവ? ഇവിടെ വാട്ട് ഈസ് ദി റിമൈൻഡർ എന്ന് ചോദിക്കുമ്പോൾ ഒരു ശിഷ്ടമേ ഉള്ളൂ എന്ന് വിചാരിക്കരുത്. അതിന് കാരണമായിട്ട് വരുന്നത് ഈ ശ്രേണിയുടെ പൊതുവ്യത്യാസം 2, 5, 8, 11 എന്ന ശ്രേണിയുടെ പൊതുവ്യത്യാസം 3 ആണ്. പക്ഷെ നമ്മൾ ഡിവൈഡ് ചെയ്യുന്നത് 4 കൊണ്ടാണ്. 3 കൊണ്ട് തന്നെയാണ്, പൊതുവ്യത്യാസം കൊണ്ട് തന്നെയാണ് ഡിവൈഡ് ചെയ്യുന്നതെങ്കിൽ ഏത് പദത്തെയും ഏത് ടേമിനെയും ഡിവൈഡ് ചെയ്താൽ കിട്ടുന്ന റിമൈൻഡറും സെയിം ആകുമായിരുന്നു. പക്ഷെ ഇവിടെ പൊതുവ്യത്യാസം 3-ഉം നമ്മൾ ഡിവൈഡ് ചെയ്യുന്നത് 4 കൊണ്ടുമാണ്. അതുകൊണ്ട് ഇവിടെ വാട്ട് ഈസ് ദി റിമൈൻഡർ അല്ല, റിമൈൻഡേഴ്സ് ഉണ്ട്. നമുക്ക് നോക്കാം ദി റിമൈൻഡേഴ്സ് ഓൺ ഡിവൈഡിങ് ദി റിമൈൻഡേഴ്സ് ഓൺ ഡിവൈഡിങ് ദി ടേംസ് ഓഫ് ദിസ് ഓഫ് ദി സീക്വൻസ് ബൈ 4 ആർ 2 and, അതായത് 2-നെ ഡിവൈഡ് ചെയ്തപ്പോൾ 2 റിമൈൻഡർ വന്നു. 5-നെ 4 കൊണ്ട് ഡിവൈഡ് ചെയ്താൽ 1 time ആൻഡ് റിമൈൻഡർ ഓൾസോ 1, ശിഷ്ടം 1 കിട്ടും. 8-നെ ഡിവൈഡ് ചെയ്താൽ പൂർണ്ണമായിട്ട് ഹരിക്കാം, ശിഷ്ടം 0 ആയിരിക്കും. 11-നെ 4 കൊണ്ട് ഡിവൈഡ് ചെയ്താൽ 4 കൊണ്ട് ഡിവൈഡ് ചെയ്താൽ 2 പ്രാവശ്യം 8, ബാക്കി ശിഷ്ടം 3. അതുകൊണ്ട് റിമൈൻഡേഴ്സ് 2, 1, 0, and 3 respectively. Does the arithmetic sequence 3, 7, 11, etc. contain perfect squares? ഒരു ശ്രേണി തന്നിട്ടുണ്ട്, 3, 7, 11 എന്ന ശ്രേണിയിൽ പൂർണ്ണ വർഗങ്ങൾ ഉണ്ടോ? പൂർണ്ണ വർഗങ്ങൾ ഉണ്ടോ എന്ന് എങ്ങനെ അറിയാം? ആ ശ്രേണിയുടെ പൊതുവ്യത്യാസം എത്രയാണെന്ന് നോക്കണം. പൊതുവ്യത്യാസം എത്രയാണ്? 3, 7, 11. എത്രയാണ് പൊതുവ്യത്യാസം? 7 - 3 = 4 ആണ്. അപ്പോൾ 4 കൊണ്ട് ഡിവൈഡ് ചെയ്യാം നമുക്ക്. ഇതിൻ്റെ പൊതുവ്യത്യാസം 4 ആണ്. 4 കൊണ്ട് ഡിവൈഡ് ചെയ്താൽ ഏത് പദത്തെ ഡിവൈഡ് ചെയ്താലും ശിഷ്ടം 1 തന്നെയായിരിക്കും കിട്ടുന്നത്. ആ ശിഷ്ടം 0-ഓ 1-ഓ ആണ് എങ്കിൽ അതിനകത്ത് എന്തുണ്ടായിരിക്കും? പെർഫെക്റ്റ് സ്ക്വയേഴ്സ് ഉണ്ടായിരിക്കും. വേറെ ഏതെങ്കിലും നമ്പറാണ് ശിഷ്ടം കിട്ടുന്നതെങ്കിൽ അതിൽ പെർഫെക്റ്റ് സ്ക്വയർ ഉണ്ടായിരിക്കില്ല. നമുക്ക് നോക്കാം, ഇവിടെ 3-നെ 4 കൊണ്ട് ഡിവൈഡ് ചെയ്താൽ ശിഷ്ടം എത്രയായിരിക്കും കിട്ടുന്നത്? 3-നെ 4 കൊണ്ട് ഡിവൈഡ് ചെയ്താൽ റിമൈൻഡർ 3 ആയിരിക്കും. അതുകൊണ്ട് ഏത് നമ്പറിനെ ഏത് ടേമിനെയും ഇവിടെ 4 കൊണ്ട് ഡിവൈഡ് ചെയ്താൽ റിമൈൻഡർ 3 ആയിരിക്കും കിട്ടുന്നത്. അതുകൊണ്ട് ഇതിൻ്റെ അകത്ത് പെർഫെക്റ്റ് സ്ക്വയേഴ്സ് ഉണ്ടായിരിക്കുമോ? ഇല്ല. ഇനി റൈറ്റ് എ സീക്വൻസ് വിത്ത് കോമൺ ഡിഫറൻസ് 4 വിച്ച് കണ്ടെയ്ൻസ് എനി പെർഫെക്റ്റ് സ്ക്വയർ. പെർഫെക്റ്റ് സ്ക്വയർ ഉള്ള
നാല് പൊതുവ്യത്യാസവുമായിട്ടുള്ള ഏതെങ്കിലും സമാന്തര ശ്രേണികൾ എഴുതാൻ. സമാന്തര ശ്രേണി പെർഫെക്റ്റ് സ്ക്വയർ ഉണ്ടെങ്കിൽ അതിൻ്റെ ശിഷ്ടം എന്ന് പറയുന്നത് ഒന്നോ പൂജ്യമോ ആയിരിക്കും. അപ്പൊ നമുക്ക് പൂജ്യം ശിഷ്ടം വരുന്ന സമാന്തര ശ്രേണി, നാല് കോമൺ ഡിഫറൻസ്, കോമൺ ഡിഫറൻസ് നാല് വരുന്നതും ശിഷ്ടം അതിലെ പദങ്ങളെ നാല് കൊണ്ട് ഹരിക്കുമ്പോൾ ശിഷ്ടം സീറോ വരുന്നതുമായ നമ്പർ നമുക്ക് എഴുതാം. അതായത് സീറോ, ഫോർ, എയ്റ്റ്, ട്വൽവ് എക്സെട്ര. ഈ ശ്രേണിയിലെ പദങ്ങൾ, അതായത് മൾട്ടിപ്പിൾസ് ഓഫ് ഫോർ ആണ്. സീറോയിൽ സ്റ്റാർട്ട് ചെയ്യണമെന്നില്ല. ഒന്നാം പദം നിങ്ങൾക്ക് ഇഷ്ടമുള്ള ഏത് പദം വേണേലും എഴുതാം. അത് നാലിന്റെ ഗുണിതങ്ങളായാൽ, മൾട്ടിപ്പിൾസ് ഓഫ് ഫോർ ആയാൽ അതിന്റെ ശിഷ്ടം സീറോ ആയിരിക്കും. അതുകൊണ്ട് ആ ശ്രേണിയിലെ പൂർണ്ണവർഗ്ഗങ്ങൾ ഉണ്ടായിരിക്കും. അതായത് നാലൊരു പൂർണ്ണവർഗ്ഗമാണ്, സിക്സ്റ്റീൻ ഒരു പൂർണ്ണവർഗ്ഗമാണ്. ഇനി അടുത്തത് ഏതായിരിക്കും? 36 ഈ ശ്രേണിയിലെ പദമായിരിക്കും. അതായത് പൂർണ്ണവർഗ്ഗങ്ങൾ ഈ ശ്രേണിയിൽ ഉണ്ടായിരിക്കും. അതുപോലെ അടുത്തത് വൺ ശിഷ്ടം വരുന്നത് ഏതൊക്കെ എഴുതാം? വൺ പൊതുവ്യത്യാസം നാല്, അപ്പൊ ഫൈവ്, വീണ്ടും നാല്, നയൻ, തേർട്ടീൻ, സെവൻറ്റീൻ എക്സെട്ര. ഈ ശ്രേണിയിൽ ഏതൊക്കെ ആയിരിക്കും പൂർണ്ണവർഗ്ഗങ്ങൾ? വൺ ഒരു പൂർണ്ണവർഗ്ഗമാണ്, നയൻ പൂർണ്ണവർഗ്ഗമാണ്. അടുത്തത് ഏതായിരിക്കും ഇതിൻ്റെ അകത്ത് വരുന്നത്? 25 വരും. അങ്ങനെ പൂർണ്ണവർഗ്ഗങ്ങൾ ഉള്ള പദങ്ങൾ ഈ ശ്രേണിയിലും ഉണ്ടാവും. ഇതിലേത് ശ്രേണി വേണമെങ്കിലും നിങ്ങൾക്ക് ആൻസറായി എഴുതാം. വാട്ട് ഈസ് ദി റിമൈൻഡർ ഓൺ ഡിവൈഡിംഗ് ദി ടേംസ് ഓഫ് ദി അരിത്തമെറ്റിക് സീക്വൻസ്? 100, 107, 114, എക്സെട്ര ബൈ 7. 2019 ഒരു ക്വസ്റ്റ്യൻ തന്നെയാണിത്. 100, 107, 114 എന്ന സമാന്തര ശ്രേണിയുടെ പദങ്ങളെ 7 കൊണ്ട് ഹരിക്കുമ്പോഴുള്ള ശിഷ്ടം എന്ത്? ഇവിടുത്തെ നമുക്ക് ആദ്യം കണ്ടുപിടിക്കേണ്ടത് ഈ ശ്രേണിയുടെ പൊതുവ്യത്യാസം എത്രയാണെന്നാണ്. 107 മൈനസ് 100 7. അപ്പോൾ 7 കൊണ്ട് ഏത് പദത്തെ ഹരിച്ചാലും ഒരേ ശിഷ്ടം, ഒരേ റിമൈൻഡർ നമുക്ക് കിട്ടും. നമുക്ക് എന്ത് ചെയ്യാം? ആദ്യ പദമായ 100 തന്നെ നമുക്ക് 7 കൊണ്ട് ഹരിച്ചു നോക്കാം ഒരു പ്രാവശ്യം. റിമൈൻഡർ 3, 30. 30 4 ടൈംസ് 28, റിമൈൻഡർ 2. അപ്പോൾ 100 7 കൊണ്ട് ഹരിച്ചാൽ ശിഷ്ടം എത്രയാണ്? 2 ആണ്. സോ ദി റിമൈൻഡർ ഈസ് ഈക്വൽ ടു 2. ഇനി write the sequence of all 3 digit numbers which leaves remainder 3 on dividing by 7, which is the last term of the sequence. 7 കൊണ്ട് ഹരിക്കുമ്പോൾ ഇവിടെ നമുക്ക് എത്രയാണ് ശിഷ്ടം കിട്ടിയത്? 2 ആണ്. എന്നാൽ 7 കൊണ്ട് ഹരിക്കുമ്പോൾ 3 ശിഷ്ടം കിട്ടുന്ന 3 സംഖ്യകളുടെ ശ്രേണി എഴുതാമോ? ഏതാണ് 3 ശ്രേണി? 3 ശ്രേണിയിലെ ഏറ്റവും ചെറിയ നമ്പർ 100 ആണ് അല്ലെ. പക്ഷെ 100 നമ്മൾ 7 കൊണ്ട് ഹരിക്കുമ്പോൾ നമുക്ക് ശിഷ്ടം എത്രയാണ് കിട്ടുന്നത്? 2 ആണ് കിട്ടുന്നത്. 2 കിട്ടിയാൽ നമുക്ക് ആവശ്യമായ ശ്രേണിയിലെ പദമാകുമോ? ഇല്ല. 3 ശിഷ്ടം കിട്ടിയാലാണത് ശ്രേണിയിലെ പദമാകുള്ളൂ. അതായത് 2 കൂടെ ഒന്നും കൂടെ വേണം അല്ലെ. 2 കൂടെ ശിഷ്ടം ഒന്നുകൂടെ വരണമെങ്കിൽ എന്ത് ചെയ്യണമായിരുന്നു? 100 പകരം അവിടെയും ഒന്നുകൂടി കൂടുതലുണ്ടായിരിക്കണമായിരുന്നു. അതായത് ഫസ്റ്റ് ടേം ഏതായിരിക്കും? 101 ആയിരിക്കും. അതുകൊണ്ട് ശ്രേണി ഏതായിരിക്കും? 101. വീണ്ടും ഒന്നുകൂടെ കൂട്ടി 107 ഒന്നുകൂടെ കൂടി 108, 114 ഒന്നുകൂടെ കൂടെ 115 എക്സെട്ര ആയിരിക്കും ആ ശ്രേണി. ഈ ശ്രേണിനെ നമ്മൾ 7 കൊണ്ട് ഹരിച്ചാൽ ശിഷ്ടം 3 ആയിരിക്കും. ഇനി ഈ ശ്രേണിയിലെ അവസാന പദം 3 സംഖ്യകളിലെ ഏറ്റവും വലിയ നമ്പർ ഏതാണ്? 999, 3, 9 അല്ലേ. ഇതായിരിക്കും 3 ഏറ്റവും വലിയ പദം. ഇതിനെ 7 കൊണ്ട് ഹരിച്ചാൽ ശിഷ്ടം 3 കിട്ടുമ്പോൾ എന്ന് നോക്കാം. 3 കിട്ടിയാൽ അത് അവസാന പദമായിരിക്കും. നമുക്ക് 7 കൊണ്ട് ഹരിക്കാം ഒരു പ്രാവശ്യം 7. ശിഷ്ടം 2, 29. 29 4 പ്രാവശ്യം 28, ശിഷ്ടം 1, 19. 19 2 പ്രാവശ്യം റിമൈൻഡർ 5. ഇവിടെ ശിഷ്ടം, റിമൈൻഡർ നമുക്ക് കിട്ടിയിരിക്കുന്നത് 5 ആണ്. നമുക്ക് കിട്ടേണ്ടത് ഏതാണ്? നമുക്ക് 3 മതി അല്ലെ. അപ്പൊ 5 എന്തായിരിക്കണം? 2 കുറവായാൽ ശിഷ്ടം 3 ആകും. ഇവിടെ 2 കുറയണമെങ്കിൽ എന്ത് ചെയ്യണം? 999 2 കുറവായിരിക്കണം. അതായത് ദി ലാസ്റ്റ് ടേം ഓഫ് ദി സീക്വൻസ് എത്രയായിരിക്കും? 999 2 കുറവ്, ദാറ്റ് ഈസ് 997 ആയിരിക്കും അത് ആ ശ്രേണിയിലെ അവസാന പദം. 2019 read the following, understand the mathematical concept in it and answer the questions that follows. 6th score in 2019 ചോദിച്ചിരുന്ന question ആണിത്. The remainders obtained on dividing the powers of 2 by 7 have an interesting property. We can understand it from the table given below. 2 raised to 2 in the powers ആയിട്ടുള്ള, അതായത് 2 × 2, 2 × 2, 2 × 2 അങ്ങനെ ഗുണിച്ചു പോകുന്ന 2 പവേഴ്സ് ആയിട്ടുള്ള നമ്പേഴ്സിനെ 7 കൊണ്ട് ഹരിച്ചാൽ, ഡിവൈഡ് ചെയ്താൽ റിമൈൻഡർ ശിഷ്ടം കിട്ടുന്നത് ഒരു പ്രത്യേക പാറ്റേണിലാണ്. അതാണ് ഈ ടേബിളിൽ തന്നിരിക്കുന്നത്.
2 raised to 1 in a 7 konde 2 raised to 1 3 2 thane 7 konde divide cheythal shishtam remainder 2 2 raised to 2 in a 2 raised to 2 3 4 4 in a 7 konde divide cheythal remainder 4 thane 2 raised to 3 2 raised to 3 എത്രയാണ് 2 into 2 into 2 എത്ര വരും 8 8 നെ 7 കൊണ്ട് ഡിവൈഡ് ചെയ്താൽ റിമൈൻഡർ 1 ഇനി 2 raised to 4 2 raised to 4 എത്രയാണ് 4 പ്രാവശ്യം 2 മൾട്ടിപ്ലൈ ചെയ്താൽ 16 16 നെ 7 കൊണ്ട് ഡിവൈഡ് ചെയ്താൽ റിമൈൻഡർ 2 2 raised to 5 2 raised to 5 എത്രയാണ് 32 32 നെ 7 കൊണ്ട് ഡിവൈഡ് ചെയ്താൽ റിമൈൻഡർ 4 2 raised to 6 2 raised to 6 എത്രയാണ് 64 64 നെ 7 കൊണ്ട് ഡിവൈഡ് ചെയ്താൽ റിമൈൻഡർ 1 ഇങ്ങനെയാണ് റിമൈൻഡേഴ്സ് കിട്ടുന്നത് ഇനി റിമൈൻഡേഴ്സ് നോക്കിയേ 241 241 2 അടുത്ത എത്രയായിരിക്കും 4 ഇങ്ങനെ ഒരു പാറ്റേണിലാണ് വന്നിരിക്കുന്നത് ഇനി ഈ 2 എന്ന് പറയുന്ന റിമൈൻഡർ കിട്ടിയിരിക്കുന്നത് ഇഫ് ദി പവേഴ്സ് ആർ 1 4 7 എല്ലാം വന്നാൽ 1 4 7 ഇങ്ങനെ വന്നാൽ റിമൈൻഡർ 2 ആയിരിക്കും പവേഴ്സ് 147 വന്നാൽ റിമൈൻഡർ 2 ആയിരിക്കും അതുപോലെ ഇഫ് ദി പവേഴ്സ് ആർ 3 4 3 6 9 പവേഴ്സ് ആർ 3 6 അടുത്തതാണ് 9 ദി റിമൈൻഡർ ഈസ് 1 ഇത്രയുമാണ് നമുക്ക് തന്നിരിക്കുന്ന ക്വസ്റ്റ്യൻ ഇനി ഫസ്റ്റ് പാർട്ട് വാട്ട് ഈസ് ദി റിമൈൻഡർ ഓൺ ഡിവൈഡിങ് 2 raised to 8 by 7 2 raised to 7 വരെ തന്നിട്ടുണ്ട് അങ്ങനെയെങ്കിൽ 2 raised to 8 നെ 7 കൊണ്ട് ഡിവൈഡ് ചെയ്താൽ റിമൈൻഡർ ശിഷ്ടം എന്തായിരിക്കും 241 241 2 അടുത്ത റിമൈൻഡർ എത്രയായിരിക്കും 4 സോ ദി ആൻസർ ഈസ് 4 ബി പാർട്ട് റൈറ്റ് ദി സീക്വൻസ് ഓഫ് പവേഴ്സ് ഓഫ് 2 ലീവിംഗ് റിമൈൻഡർ 1 ഓൺ ഡിവൈഡിങ് ബൈ 7 അതായത് റിമൈൻഡർ 1 വരാത്തക്ക രീതിയിൽ 2 പവേഴ്സിൻ്റെ സീക്വൻസ് അതായത് എക്സ്പോണൻറ്റിൻ്റെ സീക്വൻസ് എഴുതാനായിട്ട് ഏതൊക്കെയാണ് 3 6 അടുത്തത് ഏതായിരിക്കും 9 ഓൾറെഡി തന്നിട്ടുണ്ട് ഇഫ് ദി പവേഴ്സ് ആർ 3 6 9 എക്സെട്ര ദെൻ ദി റിമൈൻഡർ ഈസ് 1 എന്ന് ഓൾറെഡി തന്നിട്ടുണ്ട് അല്ലേ സോ ദി ആൻസർ ഈസ് 3 6 9 എക്സെട്ര Then, check whether 2019 is a term of the arithmetic sequence 3, 6, 9, etc. 3, 6, 9, etc. എന്ന് ഈ സീക്വൻസിലെ ഒരു ടേം ആയിരിക്കുമോ 2019 എന്നാണ് ചോദ്യം അതായത് 3, 6, 9 എന്ന ശ്രേണിയുടെ പ്രത്യേകത എന്താണ് അത് മൾട്ടിപ്പിൾ ഓഫ് 3 ആണ് അതായത് 3 ഗുണിതമാണ് അപ്പോൾ 2019 3 ഗുണിതമാണെങ്കിൽ അതെന്തായിരിക്കും ഈ ശ്രേണിയിലെ പദമായിരിക്കും നമുക്ക് ഡിവൈഡ് ചെയ്ത് നോക്കാം 2019 3 കൊണ്ട് ഡിവൈഡ് ചെയ്യാം 6 times 18 റിമൈൻഡർ 2 21 7 times 0 ദെൻ 9 9 ദെൻ 3 times 0 സോ റിമൈൻഡർ 0 അതായത് 2019 3 കൊണ്ട് ഡിവൈഡ് ചെയ്യാൻ പറ്റുന്ന അല്ലെങ്കിൽ 2019 എന്ന് പറയുന്നത് 3 മൾട്ടിപ്പിൾ ആയ നമ്പറാണ് ഇനി നമുക്ക് ഒരു നമ്പർ 3 മൾട്ടിപ്പിൾ ആണോ എന്ന് അറിയാൻ ഇങ്ങനെ ഡിവൈഡ് ചെയ്ത് നോക്കണമെന്നില്ല അതിനൊരു ഷോർട്ട് കട്ട് ഉണ്ട് പറയാം അതായത് തന്നിരിക്കുന്ന നമ്പേഴ്സിന്റെ എല്ലാ ഡിജിറ്റും ആഡ് ചെയ്യുക എല്ലാ അക്കങ്ങളും ആഡ് ചെയ്ത് നോക്കുക ഇവിടെ ഏതൊക്കെയാണ് 2 അധികം 0 അധികം 1 അധികം 9 എത്രയാണെന്ന് നോക്കുക 12 ഈ 12 എന്ന് പറയുന്നത് 3 ഗുണിതമാണ് 4 പ്രാവശ്യം 3 12 ഇങ്ങനെ 3 ഗുണിതമാണ് എങ്കിൽ തന്നിരിക്കുന്ന നമ്പർ എന്ന് പറയുന്നത് 3 ഗുണിതമാണ് മൾട്ടിപ്പിൾ ഓഫ് 3 ആണ് അങ്ങനെ നമുക്ക് പദങ്ങളെല്ലാം ആഡ് ചെയ്ത് നോക്കിയാൽ മൾട്ടിപ്പിൾ ഓഫ് 3 കിട്ടുമെങ്കിൽ ഡിജിറ്റ്സ് എല്ലാം ആഡ് ചെയ്ത് നോക്കിയാൽ അതിലെ അക്കങ്ങൾ ആഡ് ചെയ്ത് നോക്കിയാൽ മൾട്ടിപ്പിൾ ഓഫ് 3 ആണ് കിട്ടുന്നതെങ്കിൽ ആ നമ്പർ മൾട്ടിപ്പിൾ ഓഫ് 3 ആയിരിക്കുമെന്ന് 3 ഒരു പ്രത്യേകതയാണ് അത് ഉപയോഗിച്ച് നമുക്ക് ഈ സംഖ്യ 3 ഗുണിതമാണോ എന്ന് നമുക്ക് ചെക്ക് ചെയ്യാവുന്നതാണ് അതായത് 3 6 9 ഈസ് ദി സീക്വൻസ് ഓഫ് മൾട്ടിപ്പിൾ ഓഫ് 3 ആൻഡ് 2019 ഈസ് എ മൾട്ടിപ്പിൾ ഓഫ് 3 സോ 2019 ഈസ് എ ടേം ഓഫ് ദി ഗിവൺ അരിത്തമെറ്റിക് സീക്വൻസ് അതായത് 3 6 9 എന്നത് 3 ഗുണിതങ്ങളുടെ ശ്രേണിയാണ് അല്ലേ അപ്പോൾ ഈ 2019 എന്ന് പറയുന്നത് 3 ഗുണിതമായതിനാൽ അതും ഈ ശ്രേണിയിലെ ഒരു പദമാണ് വാട്ട് ഈസ് ദി റിമൈൻഡർ ഓൺ ഡിവൈഡിങ് 2 raised to 2019 by 7 അതായത് 2019 2 പവർ 3 ഗുണിതമായി വന്നാൽ അതിൻ്റെ റിമൈൻഡർ ശിഷ്ടം എത്രയാണ് എന്നാണ് ചോദിച്ചിരിക്കുന്നത് നമുക്കറിയാം 3 ഗുണിതങ്ങൾ
2 in the power I one that a number 7 going to divide cheetal get the system etrayana system etrayana 1. So the answer is 2019 is a multiple of 3, so the remainder is 1. Ni 2000 kaiya varsham 2020 ile question kaiya varsham chodichirna chodyamana. Read the following passage, understand the mathematical concept in it and answer the question that follow. The common difference of the arithmetic sequence 15 14 13 12 etc is common difference 14 minus adayathu randamathe padathil ninnu onnam padam korachippol kittiya common difference minus 1 aanu 15 14 13 12 enna samaandara shreniyude podu vyathyasam minus 1 aanu. First term of the sequence is 50 onnam padam 15 and 15th term is 15th term engane kandupidikune 15 onnam padathinte kude 14 pravasham podu vyathyasam kooti 15 minus 14 1. അതായത് ശ്രേണിയുടെ ഒന്നാം പദം 15ഉം 15ാം പദം 1ഉം ആണ്. സിമിലർലി ഫോർത്ത് ടേം ഈസ് 12 ആൻഡ് 12th ടേം ഈസ് 4. 12ാം പദം 4ഉം 4ാം പദം 12ഉം ആണ്. ഇറ്റ്സ് 16th ടേം ഈസ് 16ാമത്തെ പദം 11ാം പദത്തിന്റെ കൂടെ 15 പ്രാവശ്യം പൊതു വ്യത്യാസം കൂട്ടിയപ്പോൾ 16ാമത്തെ പദം 0 എന്ന് കിട്ടി. സോ ദി സം ഓഫ് ഫസ്റ്റ് 31 ടേംസ് ഈസ് ഓൾസോ 0. അതുകൊണ്ട് 31 പദങ്ങളുടെ തുകയും അതായത് 16ാമത്തെ പദം മിഡിൽ ടേം ആയിട്ട് വരുന്ന ശ്രേണിയുടെ തുക എത്ര പദങ്ങൾ എടുത്താലാണ് 16ാമത്തെ പദം മിഡിൽ ടേം ആയി വരുന്നത്? 31 പദങ്ങൾ എടുത്താൽ 16ാമത്തെ പദം മിഡിൽ ടേം ആയിരിക്കും. മിഡിൽ ടേം ഇൻറ്റു 31 ആയിരിക്കും 31ാമത്തെ പദം 31 പദങ്ങളുടെ തുക. അതും എന്തായി വരും? 0 ആയിട്ട് വരും. 16ാം പദം 0 ആയതിനാൽ ആ ശ്രേണിയിലെ 31 പദങ്ങളുടെ തുകയും 0 ആയിരിക്കും. ഇനി എന്ന് പറഞ്ഞാൽ ദാറ്റ് ഈസ് ഇത്രയും പ്രാവശ്യം ഇത്രയും തന്നിരിക്കുന്ന ക്വസ്റ്റിന്റെ ഷോർട്ട് ഫോം ആണ് പറഞ്ഞത്. ദാറ്റ് ഈസ് ഇഫ് ദി nth ടേം ഓഫ് ആൻ അരിത്മെറ്റിക് സീക്വൻസ് വിത്ത് കോമൺ ഡിഫറൻസ് മൈനസ് 1 ഈസ് എം, ദെൻ ദി mth ടേം ഈസ് എൻ ആൻഡ് എം പ്ലസ് 1th ടേം ഈസ് 0. അതായത് പൊതുവ്യത്യാസം മൈനസ് 1 ആയ ഒരു ശ്രേണിയുടെ എന്നാം പദം എം ആണ് എങ്കിൽ പൊതുവ്യത്യാസം മൈനസ് 1 ആയിരിക്കണം. അതിലെ mth ടേമും എന്നാം പദം എന്നും എം പ്ലസ് 1ാമത്തെ പദം 0 ആയിരിക്കും. അതായത് നമുക്ക് തന്നിരിക്കുന്ന ഇതിനെ ഒന്നുകൂടെ നിങ്ങൾക്ക് അണ്ടർസ്റ്റാൻഡ് ചെയ്യാനായിട്ട് സാധാരണ നമുക്ക് എളുപ്പമുള്ളത് പ്രധാനപ്പെട്ട കാര്യങ്ങൾ സിമ്പിൾ ഉപയോഗിച്ച് എഴുതുക എന്നുള്ളതാണ്. ആദ്യം പറഞ്ഞിരിക്കുന്നത് എന്താണ്? കോമൺ ഡിഫറൻസ് തന്നിട്ടുണ്ട്. കോമൺ ഡിഫറൻസ് എത്രയാണ്? മൈനസ് 1. ഇനി എന്താ പറഞ്ഞിരിക്കുന്നത്? ശ്രേണിയുടെ ഫസ്റ്റ് ടേം തന്നിട്ടുണ്ട്. അതായത് എക്സ് 1 15 ആണെന്ന് പറഞ്ഞിട്ടുണ്ട്. അതുപോലെ അടുത്തത് എന്താ പറഞ്ഞിരിക്കുന്നത്? ഫിഫ്റ്റീൻത് ടേം എത്രയാണ്? ഫിഫ്റ്റീൻത് ടേം 1 ആണെന്ന് പറഞ്ഞിട്ടുണ്ട്. അതുപോലെ തന്നെ ഫോർത്ത് ടേം 12 ആണ്. അങ്ങനെ 12th ടേം എത്രയാണെന്നും പറഞ്ഞിട്ടുണ്ട്. 12th ടേം എത്രയാണ്? 12th ടേം 4 ആണ്. ഇനി ഇത് രണ്ടും ഇങ്ങനെയാണ് എങ്കിൽ എന്താ പറഞ്ഞിരിക്കുന്നത്? 16th ടേം 0 ആണെന്ന് പറഞ്ഞിട്ടുണ്ട്. 16th ടേം 0, അതായത് 1ഉം 15ഉം കൂടെ കൂട്ടിയാൽ 16, അല്ലെങ്കിൽ 1ാം പദം 15, 15ാം പദം 1. അങ്ങനെയെങ്കിൽ 15 1 കൂടെ കൂട്ടുന്ന പൊസിഷനിലുള്ള പദം 16ാമത്തെ പദം സ്ഥാനവില 16 ആയിട്ടുള്ള പദം 0 ആയിരിക്കും. ഇതാണ് ഈ ശ്രേണിയുടെ പ്രത്യേകത. അങ്ങനെ 16ാമത്തെ പദം 0 ആണ് എങ്കിൽ 16ാമത്തെ പദം മിഡിൽ ടേം ആയിട്ട് വരുന്ന നടുവിലത്തെ പദമായിട്ട് വരുന്നത് 31 പദങ്ങളുടെ തുകയാണ്. അപ്പം 31 പദങ്ങളുടെ തുക എന്ന് പറയുന്നതും 0 ആയിരിക്കും. ഇനി നമുക്ക് ക്വസ്റ്റ്യനിലേക്ക് പോകാം. 7th term of the arithmetic sequence is 10 and 10th term is 7. What is the common difference? 7th പദം 10ഉം 10ാം പദം 7ഉം ആയ ശ്രേണിയുടെ പൊതുവ്യത്യാസം. പൊതുവ്യത്യാസം എത്രയായിരിക്കും? പൊതുവ്യത്യാസം മൈനസ് 1 ആണ് എന്ന് പറഞ്ഞിട്ടുണ്ട് അല്ലേ. ഇനി വാട്ട് ഈസ് ദി 21st term of the arithmetic sequence 21, 20, 19, 18, etc. ഇവിടെ പൊതുവ്യത്യാസം എത്രയായിരിക്കും? 1 വീതം കുറഞ്ഞു കുറഞ്ഞു വരുന്നത് കൊണ്ട് പൊതുവ്യത്യാസം ഈ ശ്രേണിയുടെ പൊതുവ്യത്യാസം മൈനസ് 1 ആയിരിക്കും. അങ്ങനെയുള്ള ഈ ശ്രേണിയുടെ 1ാം പദം 21 ആണ് എങ്കിൽ 21ാമത്തെ പദം എത്രയായിരിക്കും? അതാണ് ക്വസ്റ്റ്യൻ. അപ്പോൾ 21ാമത്തെ പദം എത്രയായിരിക്കും? 21ാമത്തെ പദം 1 ആയിരിക്കും. ഇനി 5th term of the arithmetic sequence is 17 and 17th term is 5.
Which term of the sequence is zero? Adayada, Anjamadam Badinada, Padinada Badamanja. I is ready Ude, Etramata Padavana, Pujavana. Ude Anjamadam Badinada, Padinada Badamanja, Angani Pudutiasamandra, Edgum, minus on Nairigum, in Yetramta Padavarium Pujamagana, Anjum, Padinadum or Kutana, ten. Other Pujamaikim Adayada, X 22, Idibutrandamata Padam, Pujam Ayrigum. Nidhi. Fifth term of an arithmetic sequence is 17 and 17th term is 5. What is the 44th term? Angani engil 44th padam ethra aayirikum. 5th padam 17 17th padam 5 maya shreniyude 44th padam ethra aayirikum. It's 5th padam 17 17th padam 5 adond podu vyathasam minus 1. Ini 44th padam kandupidikkan nammal parnju 44th padam kittanam engil endu cheyyamadi 17th padathinte koode 27 പ്രാവശ്യം ഡി കൂട്ടിയാൽ മതി 17ഉം 27ഉം കൂടെ കൂട്ടുമ്പോൾ 44 കിട്ടും അപ്പോൾ 17 ന്റെ കൂടെ 27 പ്രാവശ്യം ഡി കൂട്ടിയാൽ നമുക്ക് 44ാമത്തെ പദം കിട്ടും അല്ലെങ്കിൽ അഞ്ചാമത്തെ പദം നമുക്കറിയാം അഞ്ചാമത്തെ പദത്തിന്റെ കൂടെ എത്ര കൂട്ടേണ്ടി വരും 39 പ്രാവശ്യം ഡി കൂട്ടിയാലും 44 കിട്ടും ഇനി നമുക്കറിയാവുന്ന എന്ന് പറയുന്നത് ഇതിനു മുൻപ് നമ്മൾ അറിയാവുന്ന ഏതെങ്കിലും പദം അറിയാമെങ്കിൽ അതിന്റെ കൂടെ എത്ര കൂട്ടിയാലാണ് ഇവിടെ കിട്ടുന്ന അത്രയും പ്രാവശ്യം ഡി കൂട്ടുക That is equal to Yanibra Padinadamta Padamanetada, other than Padinadamta Padam, Ancha in the Tanitunda, Anchinda Gude, Idibutheated Provision, Podu Vithyas and Guti, that is 5 plus minus 27, that is equal to minus 22. Ada either East Rainyud and Alpatinalamata Padam, minus Idibutiranda Ayricum. First term of the arithmetic sequence is n, and nth term is 1. What is the n plus 1 the term? അതായത് ശ്രേണിയുടെ ഒന്നാം പദം എന്നും എണ്ണാം പദം ഒന്നുമായ ശ്രേണിയുടെ എൻ പ്ലസ് വൺ ടേം എത്രയായിരിക്കുമെന്നാണ് ഒന്നാം പദം എൻ എന്ത് ടേം വൺ അങ്ങനെയെങ്കിൽ എന്നും ഒന്നും കൂടെ എൻ പ്ലസ് വൺ ടേം എത്രയായിരിക്കും സീറോ ആയിരിക്കും ലാസ്റ്റ് ക്വസ്റ്റ്യൻ First term of the arithmetic sequence is n and nth term is 1. Sum of how many terms starting from the first term of the sequence is 0. അതായത് ഒന്നാം പദം എന്ന എണ്ണാം പദം ഒന്ന് അങ്ങനെയെങ്കിൽ എത്ര പദങ്ങൾ കൂട്ടുമ്പോഴാണ് അത് സീറോ ആയി കിട്ടുന്നത് നമുക്കറിയാം ഒന്നാം പദം എന്നും എണ്ണാം പദം ഒന്നുമാണെങ്കിൽ എൻ പ്ലസ് വൺ ടേം സീറോ ആയിരിക്കും ഈ എൻ പ്ലസ് വൺ ടേം മിഡിൽ ടേം ആകത്തക്ക രീതിയിൽ എത്ര പദങ്ങളുണ്ടോ അത്രയും പദങ്ങളുടെ തുകയായിരിക്കും എന്ത് സീറോ ആയിട്ട് വരുന്നത് അതായത് എൻ പ്ലസ് വൺ ടേം മിഡിൽ ടേം ആകണമെങ്കിൽ എൻ പ്ലസ് വൺ ടേമിന്റെ മുന്നേ എൻ പദങ്ങളുണ്ട് അല്ലേ അപ്പോൾ എൻ പദങ്ങൾ അത് കഴിഞ്ഞ് എൻ പ്ലസ് വൺ ടേം ഇനി ഈ എൻ പ്ലസ് വൺ ടേം കഴിഞ്ഞ് വീണ്ടും എന്തുണ്ടായിരിക്കണം എൻ പദങ്ങൾ ഉണ്ടായിരിക്കണം അത് കഴിഞ്ഞുള്ള പദങ്ങളെ നമുക്ക് വൈ വൺ വൈ ടു വൈ ത്രീ എന്ന് അതായത് എൻ പ്ലസ് വൺ ടേം കഴിഞ്ഞതിന് ശേഷമുള്ള പദങ്ങളെ നമുക്ക് വൈ വൺ വൈ ടു എന്ന് അങ്ങനെ വൈ എൻ അതും എൻ ടേംസ് ഉണ്ടായിരിക്കും ഇവിടെ നമുക്ക് മിഡിൽ ടേമിനെ നമുക്ക് എം എന്ന് എഴുതാം അപ്പോൾ ഇപ്പോൾ മൊത്തം എത്ര പദങ്ങളുണ്ട് ഇവിടെ വൺ മുതൽ എൻ വരെ എൻ പദങ്ങൾ വീണ്ടും ഇവിടെ വൺ മുതൽ എൻ വരെ വീണ്ടും എൻ പദങ്ങൾ അപ്പൊ രണ്ട് പ്രാവശ്യം എൻ എൻ പ്ലസ് എൻ പ്ലസ് ഒരു എം അതായത് ടോട്ടൽ നമ്പർ ഓഫ് ടേംസ് ഇസ് ഈക്വൽ ടു എൻ പ്ലസ് എം ഒരു പ്രാവശ്യം വീണ്ടും എൻ പദങ്ങൾ അതായത് ടു ടേം മിഡിൽ ടേം വീണ്ടും എൻ പദങ്ങൾ എൻ പ്ലസ് വൺ പ്ലസ് എൻ ടു എൻ പ്ലസ് വൺ ടേം സംഖ്യകളുടെ തുക എന്ന് പറയുന്നത് സീറോ ഇന്ന് നമ്മൾ സമാന്തര ശ്രേണി എന്ന് പറയുന്ന ടോപ്പിക്ക് അവസാനിച്ചിട്ടുണ്ട് അടുത്ത ദിവസം തന്നെ നമുക്ക് വൃത്തങ്ങൾ എന്ന ടോപ്പിക്കുമായിട്ട് വീണ്ടും കാണാം അതുവരേക്കും ബൈ ബൈ